നമസ്കാരം. ഇന്ന് ഉണ്ടാക്കുന്നത് ശങ്കർപാളി. അത് ഒരു മഹാരാഷ്ട്രൻ സ്വീറ്റ് ഡിഷാണ്. അതിന് വേണ്ടുന്ന സാധനം 2 കപ്പ് മൈദ, 1 കപ്പ് പഞ്ചസാരേൻ്റെ പൊടി, 1/2 കപ്പ് പാല്, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ 1 നുള്ളു ഉപ്പ്. ഇതെല്ലാം ഇതിലിട്ട് മിക്സ് ആക്കണം. പഞ്ചസാര 1 കപ്പ്, പിന്നെ 1 നുള്ളു ഉപ്പ്, പിന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യ്. നല്ലവണ്ണം 10 മിനിറ്റോളം ഇത് നല്ല മിക്സ് ആക്കണം. നല്ലവണ്ണം ഇങ്ങനെ 10 മിനിറ്റ് നേരം കുഴച്ച് നല്ലവണ്ണം മിക്സ് ആയതിനു ശേഷം കുറച്ച് പാലൊഴിച്ച് കുഴക്കണം. കുറച്ച് പാൽ കുറച്ച് ഒഴിച്ച് കുഴക്കണം. നെയ്യും പഞ്ചസാരയും മൈദയും കൂടിയിട്ട് 10 മിനിറ്റായി കുഴക്കുന്നത്. ഇനി ഇതിൽ പാൽ കുറച്ച് ഒഴിച്ച് കുഴക്കണം. ഇത് ചപ്പാത്തി കുഴക്കുന്ന പോലെ ഇങ്ങനെ കുഴച്ചെടുക്കുക. ഇതിൽ 1/2 കപ്പ് പാലെടുത്തതിൽ ഇത്ര 2 സ്പൂണ് പാല് ബാക്കിയുണ്ട്. അത് കുറച്ച് ഒഴിച്ചിട്ടാണ് കുഴക്കേണ്ടത്. അത് ഒന്നിച്ചൊഴിച്ചാൽ പിന്നെ ലൂസായി പോകും. അതുകൊണ്ട് ഇങ്ങനെ ചപ്പാത്തിയുടെ മാതിരി കുഴച്ചെടുക്കുക. മാവ് കുഴച്ച് കഴിഞ്ഞു. ഇതുപോലെ ഇനിയൊരു 20 മിനിറ്റ് അടച്ചു വെക്കാം. 20 മിനിറ്റ് ശേഷം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഗ്യാസ് ഓണാക്കി ചീനച്ചട്ടി വെച്ച് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. ഇത് ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു. അതിന് വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം. ഇത് എടുത്ത് കുറേ തിക്കായിട്ട് പരട്ടണം. ഇത് കുറച്ച് നല്ല തടിച്ച് പരത്തണം. അല്ലെങ്കിൽ ഇപ്പം നേരിയതായിട്ട് പരത്താൻ പാടില്ല, വേഗം കരിഞ്ഞു പോകും. പൊടിയൊന്നും വേണ്ട, ഇങ്ങനെ പരത്താൻ പറ്റും. ഇങ്ങനെ പരത്തി ഇതിങ്ങനെ മുറിച്ച് ക്രോസായി വേണം ഇങ്ങനെ മുറിക്കാം. ചൂടായോ നോക്കട്ടെ. ചൂടായില്ല. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം.
നമ്മൾ സ്ക്വയർ ഷേപ്പിലും മുറിക്കാം, മറ്റ് ഡയമണ്ട് ഷേപ്പിലും മുറിക്കാം. ഇങ്ങനെ ഇങ്ങനെ മുറിക്കാം, ഇങ്ങനെ മുറിക്കാം. ഗ്യാസ് ഇടയ്ക്ക് ഇങ്ങനെ സിമ്മിലിടാം, ഇടയ്ക്കിടയ്ക്ക് വലിയതാക്കാം, അല്ലാതെ പിന്നെ അത് ശരിയാവില്ല. ശങ്കർപ്പാളി റെഡിയായി. ഇത് കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. അത് കുറച്ച് തണുത്ത് കഴിഞ്ഞിട്ടേ കഴിക്കാൻ പാടില്ല.